വാർത്തയ്ക്കപ്പുറം സിനിമാ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണ്. ആമി സിനിമയെ ചൊല്ലി വിവാദം ശക്തമാവുകയാണ്. കമൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ പെരുമാറുന്നത് ദൗർഭാഗ്യകരമെന്ന് സംവിധായകൻ വിനോദ് മങ്കര പറഞ്ഞിരിക്കുകയാണ്. സിനിമയെ വിമർശിച്ചുള്ള തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കിയതിനെതിരെ ഫേസ്ബുക്കിനെ തന്നെ സമീപിക്കുമെന്നും വിനോദ് മങ്കര ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ആമി സിനിമയെ രൂക്ഷമായി വിമർശിച്ചുള്ള വിനോദ് മങ്കരയുടെ പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് നീക്കിയിരുന്നു. പകർപ്പവകാശ ലംഘനമെന്ന നിർമ്മാതാവിന്റെ പരാതിയിലായിരുന്നു നടപടി. എന്നാൽ സിനിമാ നിരൂപണം എങ്ങനെ പകർപ്പവകാശ ലംഘനമാകുമെന്നാണ് സംവിധായകൻ വിനോദ് മങ്കര ചോദിക്കുന്നത്. എന്താണ് നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം? ഇത് എങ്ങനെയാണ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആക്ടിൽ ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്? അതും വളരെ ഒരു സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ കമലിനെ പോലുള്ള ഒരു വലിയ സംവിധായകന്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന്റെ സിനിമയുടെ പശ്ചാത്തലത്തിൽ ഉണ്ടായി എന്നുള്ളത് നമുക്ക് ഈ സാംസ്കാരിക കേരളത്തിന് ലജ്ജിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മാധവിക്കുട്ടിയുമായി തനിക്ക് അടുത്ത ബന്ധമായിരുന്നു. മാധവിക്കുട്ടിയുടെ ജീവിതത്തിന്റെ യഥാർത്ഥ പകർപ്പെന്ന് കമൽ അവകാശപ്പെടുന്നത് കൊണ്ടാണ് തനിക്ക് ചിത്രത്തെ വിമർശിക്കേണ്ടി വരുന്നത്. മാധവിക്കുട്ടി ഒന്നേ ഉള്ളൂ. ആ മാധവിക്കുട്ടി ആമിയിലുള്ള മാധവിക്കുട്ടിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. ഇതിപ്പോ എന്നെ പോലുള്ള ഒരുപാട് പേർക്ക് വേണ്ടിയാണ് ഞാൻ ഇത് പ്രതികരിച്ചത്. കമൽ വിമർശകരോട് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ മറുപടി പറഞ്ഞത് കമലാസുരയ്യയുടെ ജീവിതം താൻ മിമിക്രിയാക്കുക അല്ലായിരുന്നു എന്നാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നുവെന്ന് പറയുന്ന കമലിന്റെ സിനിമയ്ക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളുടെ മേൽ എന്തുകൊണ്ട് അസഹിഷ്ണുത എന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചൂടുപിടിക്കുന്ന ചർച്ച. കൃഷ്ണപ്രിയ, ഏഷ്യാനെറ്റ് ന്യൂസ്, പാലക്കാട്.